ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മേരീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള മാംഗോ മിൽക്ക് ഷേക്കാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കാം. അപ്പോൾ ഞാനിവിടെ 2 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ മാങ്ങ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊരു മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഞാനൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന മാങ്ങ നല്ല പഴുത്തതായതുകൊണ്ട് എനിക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര മതി. അപ്പോൾ നിങ്ങളെടുക്കുന്ന മാങ്ങയുടെ മധുരത്തിനനുസരിച്ച് ആവശ്യത്തിന് പഞ്ചസാര എടുത്താൽ മതി. ഇനി ഞാനിതിലോട്ടൊരു 1/4 ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം പാലെടുത്താൽ ചിലപ്പോൾ നമുക്ക് നന്നായി അരിഞ്ഞ് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായി അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ നന്നായി അരഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ടൊരു 4 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ പാലും കൂടി മിക്സ് ചെയ്ത് അരച്ചെടുക്കാം. ഞാനിട്ട് 400 ml പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ഒരു 1/4 ഗ്ലാസ് പാൽ നേരത്തെ ഇട്ട് അടിച്ചിരുന്നു. അപ്പോൾ ഇനി എല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാംഗോ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ വീണ്ടും ഒരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. താങ്ക്